എന്തുകൊണ്ടാണ് ഈ പബ്ജി നഷ്ടപ്പെട്ടു പോയത്? പല ആളുകൾക്കും ഇച്ചാർ ഒരു ഗെയിം, എന്തിനാണ് കളിക്കുന്നത്, ഇല്ലാണ്ടാക്കുന്നത് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഉണ്ടാകും. അവർക്ക് വേണ്ടി അവരുടെ ശ്രദ്ധയിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ജനങ്ങളിലേക്ക് അറിയിക്കുകയാണ് എന്താ സംഭവം എന്ന് വെച്ചാൽ, ഒരുപാട് ഡാറ്റകൾ നമുക്ക് നമ്മളൊക്കെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ പബ്ജി അതുപോലെ 118 ആപ്പുകൾ, ചൈനീസ് ആപ്പുകൾ നമുക്ക് ഇല്ലാതായി പോകുന്നത് എന്ന സത്യം എല്ലാവരും മനസ്സിലാക്കണം. ഇതിൻ്റെ മുമ്പ് തന്നെ ടിക്ടോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ പബ്ജി കളിച്ചിട്ട് എനിക്കുണ്ടായ ഒരു അനുഭവം പറഞ്ഞുതരാം. പബ്ജി കളിച്ചിട്ട് ഒരാളെ ജോലി നഷ്ടപ്പെട്ടു പോയ ഒരു കഥ എനിക്കറിയാം. തീർച്ചയായിട്ടും സത്യസന്ധമായിട്ടുള്ള ഒരു കഥയാണ്, കള്ളത്തരം ഒന്നല്ല. എന്താ സംഭവം എന്ന് വെച്ചാൽ, കസ്റ്റമർ വരുന്ന സമയങ്ങളിൽ വരെ ഒന്ന് സാർ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നിൽക്കാതെ മാറി നിൽക്കുകയും അതുപോലെ നിന്ന് പബ്ജികൾ കളിച്ചുകൊണ്ടിരിക്കുക, അടുത്തെത്തിയാൽ മാത്രം എണീറ്റ് നിന്ന് സംസാരിക്കുന്ന ഒരു സുഹൃത്ത്, നല്ല സിൻസിയറായിട്ട് ജോലി ചെയ്യുന്ന നല്ലൊരു സുഹൃത്തായിരുന്നു. അവൻ്റെ ജോലി നഷ്ടപ്പെട്ടു പോയി, ആളിപ്പോൾ എന്തോ പൂക്കച്ചവടമോ അതുപോലത്തെ എന്തോ സംഭവത്തിലേക്ക് മാറിപ്പോയി. ഇത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അതിപ്പോൾ നൂറുകണക്കിന് ആളുകൾക്ക് ചിലപ്പോൾ സങ്കടം ഉണ്ടാവും. ഇപ്പോൾ ഒരുപാട് ഫ്രീ ടൈം എല്ലാം ഉണ്ടായതുകൊണ്ട് കുട്ടികളെല്ലാം തന്നെ പബ്ജിയുടെ മുമ്പിലും അതുപോലെ ഗെയിമിൻ്റെ ഒക്കെ മുന്നിലാണ്. 118 ആപ്പുകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. നമ്മൾ തീർച്ചയായിട്ടും 100% നമ്മളെ ഇന്ത്യയിലുള്ള ആളുകളുടെ സേഫ്റ്റി മാത്രം മുൻകണ്ട് കാണി ഉള്ളതാണ്. കാരണം അഡിക്റ്റായി പോയ ഒരു കൂട്ടം ആളുകളുണ്ട്. കൊറിയൻ വേർഷനിലൊക്കെ ഇനിയും കളിക്കാം, പക്ഷേ അതും നഷ്ടപ്പെട്ടു പോകുന്നുള്ളത് തീർച്ചയാണ്. ഇന്ത്യയിൽ കംപ്ലീറ്റ് ബാൻ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ ന്യൂസിൻ്റെ കാര്യങ്ങൾ നിങ്ങളിപ്പോൾ ഇവിടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ മറ്റ് കുറേ ആറ്റിറ്റ്യൂഡ്, പഴയ കുറച്ച് പണ്ടത്തെ കളികളെല്ലാം നമ്മളിലേക്ക് എത്തട്ടെ. പണ്ടുള്ള പല കളികളും ഉണ്ടല്ലോ, ഈ ഫോണും മൊബൈലും കമ്പ്യൂട്ടറും ഒന്നും അല്ലാതൊരു ഒരു ലോകം നമുക്കുണ്ടായിരുന്നല്ലോ. ആ ലോകം നമ്മളേക്ക് ഇങ്ങനെ പതിയെ പതിയെ എത്തട്ടെ. അതൊക്കെ ഭയങ്കര വണ്ടർഫുൾ ആയിട്ടുള്ള ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയാത്ത കുറേ കളികളുണ്ട്. അതെല്ലാം നമ്മൾ കളിച്ച് നമ്മളെ മക്കൾക്കൊക്കെ കളിപ്പിച്ച് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എനിക്കങ്ങനെ പറയാൻ തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. കാരണം ഇപ്പോൾ ഉള്ള എല്ലാ കുട്ടികൾക്കും സ്ഥിരമായിട്ടുള്ള ഒരു സംഭവമാണ് ഗെയിം കളിക്കുന്നത്. തീർച്ചയായിട്ടും കംപ്ലീറ്റ് മൊബൈലിലുള്ള ഗെയിമുകൾ മാത്രമാണ് കളിക്കുന്നത്. അഡിക്റ്റാണ് കുട്ടികളൊക്കെ. എൻ്റെ വീട്ടിൽ തന്നെ അഡിക്റ്റായിട്ടുള്ള ആളുകളുണ്ട്, പുറത്തുണ്ട്. അഡിക്റ്റായിട്ടുള്ള ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ട്, ഒരുപാട് ക്യാഷൊക്കെ ഇതിൽ ചിലവഴിക്കുന്ന ആൾക്കാരൊക്കെ എനിക്കറിയാം. എൻ്റെ സൗഹൃദങ്ങളിൽ തന്നെ സംഭാഷണങ്ങൾ കുറയാണ്. നമ്മൾ സൗഹൃദങ്ങൾ കൂട്ടുകാരെല്ലാം ഒരുമിച്ചിരിക്കുന്ന സമയത്തുള്ള നല്ല നല്ല സൗഹൃദ സംഭാഷണങ്ങളൊക്കെ കുറഞ്ഞു പോവാണ്. ഇതുപോലത്തെ പബ്ജി ഇതൊക്കെ മിഷൻ കംപ്ലീറ്റ് ചെയ്യാതെ ഒന്നും സംസാരിക്കില്ല, ഫോൺ വിളിച്ചാൽ എടുക്കില്ല, എന്തുകൊണ്ടാണ് വിളിച്ചിട്ട് എടുക്കാഞ്ഞു ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പബ്ജി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുന്ന ഒരു കൂട്ടം സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ആളുകൾക്കൊക്കെ ശരിക്ക് ഒന്ന് മാറ്റി ചിന്തിക്കാൻ വേണ്ടിയിട്ടുള്ള സമയമായിരിക്കും. ഇത് വലിയ സംഭവം എന്നുള്ളത് നമുക്ക് ജീവിതത്തിൽ പബ്ജി അനിവാര്യമായ കാര്യമൊന്നുമല്ലല്ലോ. അതുപോലെ തന്നെ എന്തു വന്നാലും ഇതുപോലത്തെയൊക്കെ കളികൾ കുറച്ച് കൂടുതലാണ് നമ്മളെ കേരളീയർ പ്രത്യേകിച്ചും കുറച്ച് കൂടുതലായിട്ട് കളിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഇനി അങ്ങോട്ട് നല്ല സിൻസിയർ ആയിട്ടുള്ള നല്ല ബുദ്ധിപരമായിട്ടുള്ള കുറേ ജെസ് കളി അതുപോലത്തെ നമ്മളെ നാടൻ കളികളിലേക്കൊക്കെ നമ്മളെല്ലാവരും മാറട്ടെ എന്നുള്ള ഒരു സന്തോഷം എനിക്കൊക്കെ ശരിക്കും സന്തോഷമാണ്. ടിക്ടോക്ക് പോയപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഒരുപാട് ആളുകൾ നല്ല കഴിവുള്ള ആളുകളെ നമുക്ക് നഷ്ടപ്പെട്ടു പോയി ടിക്ടോക്ക് ഉണ്ടായ സമയത്ത്. അത് വെച്ച് ഒരുപാട് കഴിവുള്ള ആളുകളെ പറയിപ്പിക്കാനായിട്ടുള്ള കുറേ ആളുകളും ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. അത് നഷ്ടപ്പെട്ടു പോയപ്പം തന്നെ ഒരുപാട് ആളുകൾക്ക് പിന്നെ കൂടുതലായിട്ട് ഗെയിമുകളിലേക്ക് ഇറങ്ങി പബ്ജി നഷ്ട. ഇനി പഴയകാലത്തെ കളിയിലേക്ക് വരട്ടെ, പണ്ട് കാലത്ത് കളിച്ച ഒരുപാട് കളികളില്ലേ അതൊക്കെ വരട്ടെ, കോട്ടി കോലികളി അങ്ങനത്തെ കളികളിലേക്കൊക്കെ നമ്മളെ കേരളം മാറട്ടെ. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ? എനിക്കെന്തോ അങ്ങനെ ഭയങ്കര സന്തോഷമായിട്ട് തോന്നി, അത് നിങ്ങളിലേക്ക് ഇങ്ങനെ എത്തിക്കണം തോന്നി. ഒരാളെങ്കിലും ഞാൻ പറഞ്ഞത് കേട്ടിട്ട് ശരിയാണെന്ന് ചിന്തിക്കുമല്ലോ, ആ ഒരാളെങ്കിലും ഒറ്റരാൾ ചിന്തിച്ചാൽ മതിയല്ലോ, ആ ഒരു ഉദ്ദേശത്തിൽ മാത്രമാണ്. അപ്പോൾ നിങ്ങൾ ഇതാ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും, അപ്പോൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പബ്ജി ഇവിടെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി പുതിയ കളികൾ വരട്ടെ, ഗെയിമുകളൊന്നല്ലാതെ നല്ല നാടൻ ശൈലി പണ്ടത്തെ കളിയിൽ നമ്മളെ അപ്പനപ്പൂപ്പന്മാർ കളിച്ച കളിയിലേക്ക് നമ്മളെ കേരളം മാറട്ടെ. ഓക്കെ, ബൈ.